ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഇന്നലെ മാരിനേറ്റ് ചെയ്ത ജംബോ പ്രോൺസിനെ ഗ്രില്ല് ചെയ്യാൻ ഉള്ള പരിപാടിയിലാണ്. ആദ്യമായി നമ്മൾ ഓവൻ പ്രീഹീറ്റ് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ഓവൻ്റെ സ്വിച്ച് ഓൺ ചെയ്ത് നമുക്ക് നോക്കാം. ആദ്യം ഓവൻ പ്രീഹീറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് ഓവൻ ഓൺ ചെയ്തിട്ട് ഒരു 180 ഡിഗ്രിയിലേക്ക് തിരിച്ചു വെക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മോഡ് സെലക്ട് ചെയ്യുക. പിന്നെ നമ്മളിത് ടെമ്പറേച്ചർ ഒരു 5 മിനിറ്റ്സിലേക്ക് 5 or 10 മിനിറ്റ്സ് പ്രീ ഹീറ്റിലേക്ക് വെക്കുക. അപ്പോൾ നമുക്ക് കാണാം ഓവൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അതിപ്പോൾ പ്രീ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ആവശ്യത്തിനുള്ള ചൂട് അതിനുള്ളിൽ ഉണ്ടായിരിക്കും. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് ട്രെയിൽ വെച്ചിട്ട് ജംബോ പ്രോൺസിനെ ഗ്രില്ല് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിനി ഒരു ഓവൻ ട്രേ എടുത്ത് അതിനകത്ത് അലൂമിനിയം ഫോയിൽ ചുറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ജംബോ പ്രോൺസിനെ ഓരോന്നായിട്ട് ഇതിലേക്ക് മാറ്റാവുന്നതാണ്. അതിനായി നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്പൂണ് എടുത്തിരിക്കുകയാണ്. നമുക്ക് ഓരോ ജംബോ പ്രോൺസിനെയും സ്ലോലി ഇത് മാരിനേഷൻ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ആദ്യമായി ഉപയോഗിച്ചിരിക്കുന്ന മാരിനേഷൻ എന്ന് പറഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വിനെഗർ, സോൾട്ട് ദെൻ ടർമറിക് ആൻഡ് ചില്ലി. ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ പ്രോൺസ് മാരിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ കുറച്ച് ഗാർലിക് പൗഡറും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഫ്ലേവർ വരാൻ. നമ്മൾ മെല്ലെ സ്ലോലി ഇതിനെ ട്രേയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ്. നമ്മളിതിൻ്റെ ഈ മസാല ഓരോ മസാലയും ഇതിനകത്തേക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കത് ഇന്നലെ ഓവർനൈറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതിൽ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ മസാലകൾ ഈ പ്രോൺസിൻ്റെ അത് ശരിക്ക് കയറി നമുക്ക് പ്രത്യേകിച്ച് ആ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയും ഗാർലിക് പൗഡറിൻ്റെയും ഒക്കെ സ്മെല്ല് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാം തയ്യാറായി, ഏകദേശം നമ്മളിത് തയ്യാറായിട്ടുണ്ട്. മാരിനേഷൻ ഏകദേശം കഴിഞ്ഞു. ഇത് ഗ്രില്ല് ചെയ്യുമ്പോൾ ശരിക്കും നമ്മളൊരു സ്ക്യൂവേഴ്സ് അല്ലെങ്കിൽ ഇർക്കിലോ എടുത്ത് പ്രോൺസ് കുത്തി വെക്കുവാണെങ്കിൽ നമുക്ക് ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് പ്രോൺസ് കിട്ടും. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്ക്യൂവേഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നേരിട്ട് പ്രോൺസ് ഇതിൽ വെക്കുകയാണ്. പക്ഷേ പ്രോൺസ് ഇത് ചൂടായി വരുമ്പോൾ അത് ശരിക്ക് അത് കോൺട്രാക്റ്റ് ചെയ്തിട്ട് ചുരുണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അത് കുഴപ്പമില്ല, എന്നാലും അതൊരു വിഷയമല്ല. നമുക്കത് കുഴപ്പമില്ലാതെ എന്ന് തോന്നുന്നു. ഓക്കെ, മെല്ലെ ഒരു 5 മിനിറ്റ്സിനടുത്ത് ആയിട്ടുണ്ട്, ഒരു 2-3 മിനിറ്റ്സ് ആയിട്ടുണ്ടാവും. നമുക്ക് മെല്ലെ ഇത് തുറന്ന് ഇതിലേക്ക് വെക്കാം, ഓവനിലേക്ക് വെക്കാം. അലൂമിനിയം ഫോയിലിൻ്റെ ഉള്ളിൽ കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമില്ല. എന്നാൽ നമ്മളിപ്പോൾ പ്രോൺസിനെ നമ്മുടെ ഗ്രില്ലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് നമ്മൾ മെല്ലെ ഇത് അടച്ചു വെച്ചിട്ട് ഇത് കുക്ക് ചെയ്യാൻ വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓവൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിന്ന് പ്രോൺസ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 5 മുതൽ 10 മിനിറ്റ് മതിയായിരിക്കും എന്നാണ് തോന്നുന്നത് ഇത് ശരിയായി വരാൻ. നമുക്കത് വെയിറ്റ് ചെയ്യാം. തൽക്കാലം ഇതിപ്പോൾ ഒരു
5 മിനിറ്റ്സ് ആണ് ഉള്ളത്. നമുക്കതൊരു ഒരു 5 മിനിറ്റ്സും കൂടി കൂട്ടി വെക്കാം. വൺ 180 വേണമെങ്കിൽ നമുക്കൊരു 200ലേക്കും കൂട്ടി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് സ്ലോലി ഇതിങ്ങനെ ചൂടായി കൊണ്ടിരിക്കുകയാണ് ഉള്ളിൽ. അപ്പം നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നതാണ് പ്രോൺസ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മെല്ലെ തുറന്ന് നോക്കിയിട്ട് അതിൽ കുറച്ച് ബട്ടർ ആഡ് ചെയ്യേണ്ട പരിപാടിയിലാണ്. നമ്മൾ ടെമ്പറേച്ചർ കുറച്ചൊന്ന് കുറക്കാം. 140 120 ആക്കി കുറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടറിൻ്റെ ഓരോ പീസസ് നമ്മൾ മെല്ലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഓരോരോ ഫോർക്ക് എടുത്താട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കാണാം എന്താണ് എല്ലാ പ്രോൺസിൻ്റെ മുകളിലും നമ്മൾ കുറച്ച് ബട്ടർ ആക്കിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ മെല്ലെ ഇത് എല്ലാ സൈഡിലേക്കും മാറ്റേണ്ടതാണ്. ഒരു ചെറിയ ഫോർക്ക് എടുത്ത് നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആവാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ഫോർക്ക് കൊണ്ട് മെല്ലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ബട്ടർ ആക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊരു 5 മിനിറ്റ് കൂടി അവിടെ നിന്ന് തിളക്കട്ടെ. നമുക്ക് മൂടി വെക്കാം. 180ലേക്ക് വീണ്ടും മാറ്റാം ടെമ്പറേച്ചർ. ഒരു 5 മിനിറ്റ് കൂടി ആ ബട്ടറൊക്കെ ഒരുക്കാനും അതൊന്ന് കറക്റ്റ് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഗ്രില്ലിംഗ് പാർട്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, അയ്യോ, ഇതിൻ്റെ അകത്ത് വരുന്ന പുക കൊണ്ട് നമ്മുടെ കണ്ണൊക്കെ മൂടിപ്പോയി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ അകത്തുള്ള പ്രോൺസൊക്കെ ഏകദേശം ഒന്ന് ഗ്രില്ലായി വന്നിട്ടുണ്ട്, നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അത് മെല്ലെ ട്രെയിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് അതൊന്ന് അടുപ്പിലിട്ട് ഒന്ന് ഇതാക്കിയെടുക്കാം. ഓക്കെ, ആദ്യം നമ്മളതൊന്ന് ഹാൻഡ് ഗ്ലൗസ് ഇട്ടാണ്, കാരണം സേഫ്റ്റി ഈസ് ഇമ്പോർട്ടൻറ്റ്. ഗ്ലൗ ഇടാതെ നമ്മൾ ചൂടുള്ള ഈ ട്രെയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ കൈയെടുക്ക് പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ട്രെയിൽ നിന്ന് നമ്മൾ മെല്ലെ നീക്കി അതിനെ പുറത്ത് മാറ്റി ഇവിടെ വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ മെല്ലെ ഒരു ഫ്രൈങ് പാൻ എടുത്ത് ഇത് മെല്ലെ കത്തിക്കുകയാണ്. നമ്മളൊരു ഫ്രൈങ് പാൻ എടുത്തിരിക്കുകയാണ്. ആ ഫ്രൈങ് പാൻ ഇങ്ങനെ ഓൺ ചെയ്ത് അടുപ്പിൽ ഓൺ ചെയ്തിരിക്കുകയാണ്. ഫ്രൈങ് പാൻ ഒന്ന് ചൂടായി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ച് ഓയിലൊക്കെ എടുത്ത് അല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്ത് നമുക്ക് ഈ പ്രോൺസിനെ ഒന്നുകൂടി ഒന്ന് പൊരിച്ചെടുക്കാം. നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമ്മൾ കഴിക്കുന്ന പ്രോൺസിനൊക്കെ ഒരു തരം ആ ഒരു എണ്ണയിൽ പൊരിച്ച ആ ഒരു ടേസ്റ്റ് ആയിരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് കാണാം കുറച്ച് ബട്ടർ ഇവിടെയൊക്കെ കരിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, പക്ഷേ നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ അത് ശരിയായിക്കൊള്ളുന്നതാണ്. അപ്പോൾ നമ്മുടെ പാൻ ഏകദേശം ചൂടായിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ അല്പം ഒഴിച്ചാൽ മതി. നമുക്കതിന് ശേഷം നമ്മുടെ അത് എല്ലാ സൈഡുകളിലേക്കൊന്ന് എന്തായാലും കല്ലിങ്ങനെ തിളച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ പ്രോൺസിനെ ഓരോന്നായിട്ട് മെല്ലെ മാറ്റാം. നമുക്ക് ഓരോ പ്രോൺസിനെ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കാം.
ബട്ടർ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ കരിയുന്ന സ്മെല്ലൊക്കെ കാണുന്നത്. ബട്ടറിൻ്റെ സ്മെല്ലാണ്. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മസാലകളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ജിഞ്ചർ ഗാർലിക്കും നെയ്യും ബട്ടറും ഇട്ടതുകൊണ്ട് ഇത് പെട്ടെന്ന് ഒരു സൈഡ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ പെട്ടെന്ന് അത് തിരിച്ചിട്ട് രണ്ട് സൈഡും മുരിച്ചെടുക്കുകയാണ് വേണ്ടത്. ആ കരിയുന്നത് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇങ്ങനെ കരിഞ്ഞു പോകുന്നത്. ഇതൊരു കാർമലൈസേഷൻ വന്നതായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ ഗാർലിക് ജംബോ പ്രോൺസ് ഇപ്പോൾ ഏകദേശം റെഡിയായിരിക്കുകയാണ്. നമുക്കൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഇതിനെ ട്രാൻസ്ഫർ ചെയ്യാം. സോ നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് പ്ലേറ്റിലേക്ക്. ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പം പെട്ടെന്ന് ഇത് ഫിനിഷ് ചെയ്ത് എൻ്റെ ഡ്യൂട്ടിയിലേക്ക് പോകേണ്ട പരിപാടിയിലാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്ന് പറഞ്ഞാൽ ചോറും പാലക്കാടൻ മട്ട റൈസ്, ജംബോ പ്രോൺസ്, പിന്നെ അതുകൂടാതെ സാലഡും ഫിഷ് കറിയുമാണ്. ഫിഷ് കറി ഇന്നലെ കുറച്ച് മിച്ചം വന്നിട്ടുണ്ടായിരുന്നു ജംബോ സീബാസിൻ്റെ, അത് തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ പ്രോൺസൊക്കെ നല്ല കറക്റ്റായിട്ട് മുരിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഏതോ ഒരു പ്രോൺസിൻ്റെ ഒരു സൈഡ് ഇളകിയിട്ടുണ്ട്, അത് നമുക്ക് ഫിക്സ് ചെയ്യണം. ചെറിയൊരു പാച്ച് വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺസ് ഏകദേശം റെഡിയായി. അപ്പോൾ ഈ പ്രോൺസിൻ്റെ തോന്നുന്നുണ്ട് നമുക്കത് ചെറിയ പാച്ച് വർക്ക് ചെയ്ത് ബ്യൂട്ടിഫുള്ളി അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ് ഇതിൻ്റെ പ്രോൺസ് നേരത്തെ ഉള്ള ആ പ്രോൺസ് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള രൂപം. നമുക്കിത് കഴിക്കുമ്പോഴുള്ള വീഡിയോ കാണാം. നമ്മുടെ ഇന്നത്തെ മീൽസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഇന്നലത്തെ നമ്മുടെ സീബാസ് കറി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നത് ലെഫ്റ്റ് ഓവർ കറിയാണ്. പിന്നെ നമ്മുടെ ജംബോ പ്രോൺസ് ആദ്യം ഗ്രില്ല് ചെയ്തു, പിന്നെ പാനിൻ്റെ അകത്ത് നിന്ന് ഡീപ്പ് ഫ്രൈയും കൂടി ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സീസർ സാലഡ് അല്ലെങ്കിൽ ലെറ്റ്യൂസും ക്യാരറ്റ് ലെറ്റ്യൂസ് ആപ്പിള് ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി സാലഡ്. അതിൻ്റെ കൂടെ നമ്മുടെ ഇറ്റാലിയൻ ഡ്രസ്സിങ് ടിപ്പും കൂടിയുണ്ട്. പിന്നെ അതുകൂടെ നമ്മുടെ
ആസ് യൂഷ്വൽ പാലക്കാടൻ മട്ട റൈസ്, കേട്, പിക്കിൾ. നമുക്കിനി കഴിച്ചു തുടങ്ങാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഓരോ ഐറ്റം സെർവ് ചെയ്യാണ്. ആദ്യം നമ്മുടെ പാലക്കാടൻ മട്ട അരി ഇവിടെ ചോറ്. നമ്മൾ അധികം പ്രിഫർ ചെയ്യുന്നത് ഈ പാലക്കാടൻ മട്ട റൈസാണ്. പെട്ടെന്ന് ഇത് കുറച്ച് സമയം കുക്ക് ചെയ്യാൻ എടുക്കുമെങ്കിലും ഇത് കുറച്ചുകൂടി ഹെൽത്തിയാണ്. അതുകൂടാതെ ചിലപ്പോൾ നമ്മൾ വൈറ്റ് റൈസ് യൂസ് ചെയ്യാറുണ്ട്, പൊന്നി, സോണ മസൂരിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. വല്ലപ്പോഴും നമ്മുടെ വലിയ ബസ്മതി റൈസും പിന്നെ കൈമ റൈസും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ യൂഷ്വലി നമ്മൾ പ്രിഫർ ചെയ്യുന്നത് പാലക്കാടൻ റെഡ് റൈസാണ്. അപ്പോൾ റൈസുണ്ട്, ഫിഷ് കറി ഉണ്ട്, പിന്നെ നമ്മുടെ പ്രോൺസ്, ജംബോ പ്രോൺസ് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സാലഡ്. അത് നമ്മളിപ്പോൾ ഡ്രസ്സിങ്ങൊക്കെ ഇട്ട് ഇപ്പോൾ സാലഡ്. അപ്പം നമുക്ക് മെല്ലെ കഴിച്ച് തുടങ്ങാം. ഇപ്പോൾ സാലഡ് സെർവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രോൺസ് ടേസ്റ്റിങ് ഒന്ന് തുടങ്ങാം. ആദ്യം നമ്മൾ പ്രോൺസ് എടുത്ത് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് അതിൻ്റെ മാംസം ചെറുങ്ങനെ കൈകൊണ്ടെടുത്ത് പൊട്ടിച്ചിട്ട് നോക്കാം. കുറച്ച് ടെമ്പർ ആയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, എന്നാലും നന്നായിട്ട് വെൽ കുക്ക്ഡാണ്. അതിൻ്റെ മസാലയൊക്കെ ശരിക്കും നിങ്ങൾക്ക് കാണാം. അപ്പോൾ മസാലയും പ്രോൺസും ഒക്കെ എടുത്ത് നമുക്ക് മെല്ലെ ഒന്ന് കഴിച്ചു നോക്കാം എത്രത്തോളം ഇതിൻ്റെ അകത്ത് കൂടുതൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗാർലിക് പൗഡറും പിന്നെ വിനെഗറൊക്കെ ചേർത്താണ്. ഇതൊരു തരം ഗോവൻ സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ മഹാബലിപുരത്തൊക്കെ കിട്ടുന്ന ഒരു തരം സീ ഫുഡ് പ്രിപ്പറേഷനാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിനെഗറും ഗാർലിക്കൊക്കെ ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആ ഗാർലിക്ക് ടേസ്റ്റ് പ്രോൺസിനുണ്ടായിരിക്കും. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, കഴിച്ചു നോക്കാം. വാവ്! നമ്മളിപ്പോൾ ഏകദേശം ഗോവയിൽ പോയത് അല്ലെങ്കിൽ മഹാബലിപുരം ബീച്ചിൽ പോയി അന്ന് കഴിച്ച ആ ഒരു രുചിയുടെ ചില ഇതൊക്കെ വായിലൂടെ പോയിക്കുകയാണ്. അതിൻ്റെ ടേസ്റ്റ് നമ്മുടെ ടേസ്റ്റ് ബഡിൽ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് റിമൈൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ മസാല, ഇതിൻ്റെ ഈ പ്രത്യേക മസാല വെറുതെ നമുക്ക് ചോറിലിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കാം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ മസാലയുടെ പ്രിപ്പറേഷൻ. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു ഫിഷ് നമ്മൾ കണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് സീ സൈഡ്, ഗോവ, മാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ സൈഡിലുള്ള ബീച്ചുകളിലൊക്കെ നമുക്ക് കാണാം. അധികം അവർ വിനെഗറും ഗാർലിക്കൊക്കെ ചേർത്തിട്ടാണ് അധികവും ഈ പ്രോൺസും ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്നത്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, അതിൻ്റെ മസാലയും ചോറും. വാവ്! അത് മാത്രം മതി, മസാല മതി. ശരിക്കും ചോറ് കഴിക്കാൻ മസാല മതി. ഭയങ്കര ടേസ്റ്റാണ് മസാലയും ചോറും. ഇനി നമുക്ക് കുറച്ച് സാലഡും കൂട്ടി ഒരു കടി കഴിക്കാം. സാലഡ് തന്നെ ആപ്പിളുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ലെറ്റ്യൂസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഇറ്റാലിയൻ ഡ്രസ്സിങ്ങും ഉണ്ട്. ഇറ്റാലിയൻ ഡ്രസ്സിങ് നമുക്ക് ഏത് വാങ്ങിക്കാം. നമ്മുടെ ഇവിടെയുള്ള ഇറ്റാലിയൻ ഡ്രസ്സിങ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ സാലഡും കൂട്ടി ലേശം ചോറ് കഴിക്കാം. ഭയങ്കര റിഫ്രഷിംഗ് ആണ് ഈ സാലഡ്. പ്രത്യേകിച്ച് ആപ്പിളിൻ്റെ ആ ഒരു മധുരവും പിന്നെ ഇറ്റാലിയൻ ഡ്രസ്സിങ്ങിൻ്റെ ആ ഒരു പ്രത്യേക പുളിപ്പും ഒക്കെ കൂടി നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അതുകൂടെ നമ്മൾ കുറച്ച് കുക്കുംബറുമുണ്ട്, ക്യാരറ്റുണ്ട്, കുക്കുംബറുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഡെയിലി നമ്മുടെ മീൽസിൻ്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്രോൺസ് ഒന്നുകൂടി അറ്റാക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ട് വെക്കുമ്പോൾ മിക്കവാറും ഈ പ്രോൺസൊക്കെ ഇവിടെ ഫിനിഷ് ആവും. അതുകൊണ്ട് ഞാൻ തൽക്കാലം വീഡിയോ നിർത്തി ഡ്യൂട്ടിക്ക് പോവുകയാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.